മാർക്കറ്റിലെ ചെമ്മീൻ പ്രോസസിംഗ് നടത്തുന്ന വനിതകൾ, അവരാണ് ഈ വീഡിയോയിലെ താരങ്ങൾ. നിലക്കടല തോല് വിതറിയ പോലെ അവിടെ അവിടെയായി ഓണപ്പൂക്കള മത്സരം കണ്ടില്ലേ, അതൊക്കെ ചെമ്മീൻ തോടുകളാണ്. അതിനുള്ളിലുള്ളതൊക്കെ ആരുടെയൊക്കെയോ വയറ്റിലേക്കുള്ള യാത്രാ വഴിയിലുമാണ്. ഒരുപാട് പേർ അവിടെ ഇരുന്ന് ചെമ്മീന്റെ തോട് പൊളിക്കുന്നുണ്ട്. വല്ലപ്പോഴും ചപ്പാത്തി കഴിക്കുന്ന കാരണം ഒരു പൊട്ടിക്ക് ഹിന്ദി പഠിച്ചായിരുന്നു. അത് വെച്ച് ഞാൻ അമ്മച്ചിയോട് എന്തൊക്കെയോ ചോദിച്ചു. ഇവിടുത്തെ കൊറ്റികളെ കാണുമ്പോൾ ഒരു പണിയും എടുക്കാതെ നോക്കുകൂലി വാങ്ങി ജീവിക്കുന്ന കിഴങ്ങന്മാരെ ഓർമ്മ വരും. ലോഡ് വരുമ്പോൾ അതേപോലെയുള്ള തിരിഞ്ഞുകളിയും അധ്വാനമില്ലാതെ പള്ള നിറക്കലും. ഇതാരാണ് യുദ്ധഭൂമിയിലൊരു ഭടൻ? പിന്നീട് അടുത്തിരിക്കുന്ന ആ സ്ത്രീ പറഞ്ഞു, അങ്ങേര് വർത്തമാനം പറയാൻ പറ്റാത്ത, കേൾക്കാൻ പറ്റാത്ത ഒരു പാവം മനുഷ്യനാണെന്ന്. ഈ ചെമ്മീൻ കാടുകൾക്കുള്ളിലിരുന്ന് ഒരു ചേച്ചി വേറെ എന്തോ ഒരു മീൻ വെട്ടുന്നു. ये क्लीन कर कर किधर देता है? आप ही लेकर जाता है क्या? तो अभी हम लोग तो ये खाने के लिए लेके जा रहे हैं. वो आपको खाने के लिए? हाँ, लेकिन ऐसा बाहर जाता है नाइट को खाने के लिए, डिनर के लिए. हाँ. पूरा दिन मछली होता है क्या? पूरा दिन होता है. हम केरला वाले भी मछली खाते हैं. हाँ. बट ऐसा नहीं है, बड़ा मछली है ना. കൂട്ടത്തിൽ രണ്ട് ഘടാഘടിയൻ ചേച്ചിമാർ അവിടെ നിന്ന് ആരൊക്കെയോ തെറി പറയുന്നുണ്ട്. മാർക്കറ്റിലെ റാവൂത്തരും കീലേരി അച്ചുമൊക്കെ ആണെന്ന് തോന്നുന്നു. വേറൊരു ചേച്ചിയുടെ യുദ്ധഭൂമിയിലെത്തി. छुट्टी है क्या? संडे सैटरडे छुट्टी भी नहीं? അതായത് ചേച്ചി പറഞ്ഞു വരുന്നത് 24 മണിക്കൂറും മീൻ തന്നെ ഭക്ഷണം എന്നാണ്. പണിയിലാണെങ്കിൽ ഒറ്റ ലീവുമില്ല. പഞ്ചാബ് ഹൗസിലെ രമണന്മാരാണ് ഇവിടുത്തെ എല്ലാ സ്ത്രീകളും. ഇനി ആരെ പേടിപ്പിക്കണമെന്നറിയാതെ ആ ചേച്ചി അവിടെ നിന്ന് തല ചൊറിയുന്നുണ്ട്. ഞാൻ കണ്ണിൽപ്പെടാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അവിടെ ഇങ്ങനെ തിരിഞ്ഞു കളിക്കുമ്പോൾ ഈ പെൺപടയ്ക്ക് നടുവിൽ അതാ ഒരു ഒട്ടക പക്ഷിയുടെ മുട്ട. സൂക്ഷിച്ചു നോക്കി, ഒരു കുഞ്ഞ്. ആകാശത്തിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളൊക്കെ ഭൂമിയിൽ വന്ന് നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്ന പോലെ തോന്നി. ആ മുട്ടക്കുട്ടിയുടെ മുട്ടത്തല തേടി ചെമ്മീൻ തോടുകൾക്കിടയിലൂടെ കുഞ്ഞിയുടെ അടുത്തേക്ക് നടന്നു. പാൽപ്പല്ല് കൊണ്ടുള്ള ഒരു ചിരി. ഒരു 100 മാലാഖമാർ ഫ്ലൈറ്റ് പിടിച്ചു വന്ന പോലെയുണ്ട്. വീണ്ടും അത് ഒരു കുട്ടിപ്പട്ടാളം മീൻകൂട്ടയിലിരുന്ന് അവർക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യുന്നു. എന്ത് സുന്ദരമായ ബാല്യം! ചെമ്മീനുകളുടെ കൂട്ടത്തില് ഭീമൻ രഘുവും അർണോൾഡ് ഷ്വാസ്നഗറും ദാ ഇവിടെ കിടപ്പുണ്ട്.